ഗുഡ് മോർണിംഗ്. നമുക്ക് സെക്കൻഡ് ഇയറിൽ പഠിക്കാനുള്ള ടെക്സ്റ്റ് ബുക്കാണ് ഫണ്ടമെൻ്റൽസ് ഓഫ് ഹ്യൂമൻ ജോഗ്രഫി. ഫസ്റ്റ് ഇയറിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഫിസിക്കൽ ജോഗ്രഫി എന്ന് പറഞ്ഞ ടെക്സ്റ്റ് ബുക്കായിരുന്നു. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്? ലാൻഡ് ഫോംസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ക്ലൈമറ്റ്, സോയിൽ, നാച്ചുറൽ വെജിറ്റേഷൻ എക്സെട്ര അല്ലേ. അതേപോലെ ഹ്യൂമൻ ജോഗ്രഫി പ്രധാനപ്പെട്ട രണ്ട് ഫീൽഡാണ്, ജോഗ്രഫിയുടെ രണ്ട് ഫീൽഡാണ്, ഒന്ന് ഫിസിക്കൽ ജോഗ്രഫിയും രണ്ട് ഹ്യൂമൻ ജോഗ്രഫി. ഹ്യൂമൻ ജോഗ്രഫിക്കകത്ത് പ്രധാനമായും പഠിക്കാനുള്ളത് ജനസംഖ്യ, പോപ്പുലേഷനെ കുറിച്ചാണ്. പോപ്പുലേഷൻ ഡിസ്ട്രിബ്യൂഷൻ, പോപ്പുലേഷൻ ഡെൻസിറ്റി, പിന്നെ പ്രൈമറി, സെക്കൻഡറി, ടെറിഷറി ആക്ടിവിറ്റീസ്, ട്രാൻസ്പോർട്ട്, കമ്മ്യൂണിക്കേഷൻ, ഹ്യൂമൻ സെറ്റിൽമെൻറ്റ്സ്, ഇവയൊക്കെയാണ് പ്രധാന പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത്. നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. ഒന്നാമത്തെ യൂണിറ്റാണ് ഹ്യൂമൻ ജോഗ്രഫി, നേച്ചർ ആൻഡ് സ്കോപ്പ്. മാനവിക ഭൂമിശാസ്ത്രം, സ്വഭാവവും വ്യാപ്തിയും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിനകത്ത് പ്രധാനമായിട്ടും എന്താണ് ഭൂമിശാസ്ത്രത്തിൻ്റെ ദ്വൈത സ്വഭാവം, പിന്നെ കുറേയധികം ഡെഫിനിഷൻസ്, മാനവിക ഭൂമിശാസ്ത്രത്തിൻ്റെ ഡെഫിനിഷൻസ് പഠിക്കാനുണ്ട്. പിന്നെ മാനവിക ഭൂമിശാസ്ത്രത്തിൻ്റെ സ്വഭാവം, കുറേ കൺസെപ്റ്റ്സ്, പിന്നെ ഡിഫറെൻറ്റ് സ്റ്റേജസ്, അത് കടന്നു വന്ന മാനവിക ഭൂമിശാസ്ത്ര വിവിധ ഘട്ടങ്ങൾ, പിന്നെ കുറേയധികം സബ് ഫീൽഡ്സ്. ഇത്രയധികമാണ് ഈ ഒരു അധ്യായത്തിൽ പഠിക്കാനുള്ളത്. അടുത്തയാണ് ഡ്യുവലിസം ഇൻ ജിയോഗ്രഫി, ഭൂമിശാസ്ത്രത്തിൻ്റെ ദ്വൈത സ്വഭാവം അല്ലേ. 3 ചോദ്യങ്ങളാണ് ഈ കാലഘട്ടത്തിൽ, പണ്ട് കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെയാണ് ഏറ്റവും ലാസ്റ്റ് നോക്കുക, ലോ മേക്കിംഗ് ഓർ തിയറൈസിങ്, നോമോതെറ്റിക് എന്ന് പറയും, വേഴ്സസ് ഡിസ്ക്രിപ്റ്റീവ്, മറ്റൊരു പേരാണ് എഡിയോഗ്രാഫിക് അല്ലേ. മാനവിക ഭൂമിശാസ്ത്രം എന്താണ്, ഒരു നിയമനിർമ്മാണ ശാസ്ത്രമാണോ അതോ ഒരു വിവരണാത്മക ശാസ്ത്രമാണോ എന്നുള്ളത് ഒരു സംവാദം ഉണ്ടായിരുന്നു അല്ലേ ആ ഒരു കാലഘട്ടത്തിൽ. ശേഷം രണ്ടാമത്തെ സിസ്റ്റമാറ്റിക് അപ്രോച്ച് വേഴ്സസ് റീജിയണൽ അപ്രോച്ച്, അതായത് ഭൂമിശാസ്ത്രം, മാനവിക ഭൂമിശാസ്ത്രം ഒരു വ്യവസ്ഥാപിത പഠനമാണോ അതോ ഒരു മേഖല അധിഷ്ഠിത പഠനമാണോ എന്നതിനെ സംബന്ധിച്ചും 2 വാദഗതികൾ ഉയർന്നിട്ടുണ്ട്. വേറൊന്നാണ് കുറച്ചുകൂടി റിലവൻ്റ് ആയിട്ടുള്ളതാണ്, ഏതാണ്, ഫിസിക്കൽ ജോഗ്രഫി വേഴ്സസ് ഹ്യൂമൻ ജോഗ്രഫി അല്ലേ. ഇതൊരു മാനവിക വിഷയമാണോ അതോ ഒരു ഭൗതിക വിഷയമാണോ അതോ മാനവിക വിഷയമാണോ. ശരിക്കും പറഞ്ഞാൽ ഭൂമിശാസ്ത്രം എന്താണ്, രണ്ടിൻ്റെയും ഇടയിലുള്ള മാനവിക വിഷയങ്ങളെയും ഭൗതിക വിഷയങ്ങളെയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ഒരു ഡിസിപ്ലിനാണ് എന്തെന്ന് പറയുന്നത്, ജോഗ്രഫി എന്ന് പറയുന്നത്. അടുത്തത് കുറേയധികം ഡെഫിനിഷൻസ് പഠിക്കാനുണ്ട് അല്ലേ. അപ്പോൾ ഒന്നാമത്തെ ഡെഫിനിഷനാണ് റാറ്റ്സലിൻ്റെ, ഭൂമിശാസ്ത്രജ്ഞനായിട്ടുള്ള റാറ്റ്സലിൻ്റെ ഡെഫിനിഷൻ. ഹ്യൂമൻ ജോഗ്രഫി ഈസ് ദി സിന്തറ്റിക് സ്റ്റഡി ഓഫ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഹ്യൂമൻ സൊസൈറ്റീസ് ആൻഡ് എർത്ത് സർഫസ്. അപ്പോൾ ഇവിടെ സിന്തസിനാണ് എംഫസിസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മലയാളം ട്രാൻസ്ലേഷൻ എന്താണെന്ന് നോക്കാം. മനുഷ്യ സമൂഹവും ഭൗമ ഉപരിതലവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള സമന്വയ പഠനമാണ് മാനവിക ഭൂമിശാസ്ത്രം. ഒന്നുകൂടി പറയാം, മനുഷ്യ സമൂഹവും ഭൗമ ഉപരിതലവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു സമന്വിത പഠനമാണ് മാനവിക ഭൂമിശാസ്ത്രം. റാറ്റ്സലാണ് ഈ ഡെഫിനിഷൻ കൊണ്ടുവന്നത്. മനസ്സിലായല്ലോ അല്ലേ. രണ്ടാമത്തെ ഡെഫിനിഷനിലേക്ക് കിടക്കാം. ഹ്യൂമൻ ജോഗ്രഫി ഈസ് ദി സ്റ്റഡി ഓഫ് ദി ചേഞ്ചിങ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദി അൺറെസ്റ്റിംഗ് മാൻ ആൻഡ് ദി അൺസ്റ്റേബിൾ എർത്ത്. അപ്പോൾ ഇവിടെ എംഫസിസ് എന്ന് പറയുന്നത് ഡൈനാമിസത്തിനാണ്. അപ്പം എലൻ സി സെമ്പിളിൻ്റെ ആണ് ഈ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ഡെഫിനിഷൻ്റെ ട്രാൻസ്ലേഷൻ നോക്കാം. മാനവിക ഭൂമിശാസ്ത്രം എന്നത് വിശ്രമമില്ലാത്ത മനുഷ്യനും അസ്ഥിര ഭൂമിയും തമ്മിലുള്ള മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് മാനവിക ഭൂമിശാസ്ത്രം. ഓക്കെ, അപ്പോൾ എലൻ സി സെമ്പിളിൻ്റെ ആ ഒരു ഡെഫിനിഷൻ ഒന്നുകൂടി നോക്കാം. മാനവിക ഭൂമിശാസ്ത്രം എന്നത് വിശ്രമമില്ലാത്ത മനുഷ്യനും അസ്ഥിര ഭൂമിയും തമ്മിലുള്ള ഒരു പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ്. ഓക്കെ, അപ്പം 2 ഇത് നോക്കി, ഡൈനാമിക്സിനാണ് അല്ലെങ്കിൽ ചലനാത്മകതയ്ക്കാണ് ഈ ഒരു ഡെഫിനിഷനിൽ കൂടുതലായിട്ടും ഊന്നൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഡെഫിനിഷൻ നോക്കാം. കൺസെപ്ഷൻ റിസൾട്ടിങ് ഫ്രം എ മോർ സിന്തറ്റിക് നോളജ് ഓഫ് ദി ഫിസിക്കൽ ലാസ് ഗവേണിംഗ് അവർ എർത്ത് ആൻഡ് ഓഫ് ദി റിലേഷൻസ് ബിറ്റ്വീൻ ദി ലിവിങ് ബീയിങ്സ് വിച്ച് ഇൻഹാബിറ്റ് ഇറ്റ്. ഇൻ്റർ റിലേഷൻഷിപ്പ് ഈസ് മോർ എംഫസിസ്ഡ് ഇൻ ദിസ് ഡെഫിനിഷൻ. ഈ ഒരു ഡെഫിനിഷൻ ആരുടെയാണ്, പോൾ വിഡൽ ഡി ലാ ബ്ലാഷിയുടെ ഡെഫിനിഷനാണ്. അപ്പോൾ ഈ ഒരു ഡെഫിനിഷൻ
മലയാളം ട്രാൻസ്ലേഷൻ നോക്കണ്ടേ. അപ്പം ഭൂമിയിലെ ഭൗതിക നിയമങ്ങളെക്കുറിച്ചും ഭൂമിയിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് അവയുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള സമന്വിത പഠനമാണ് മാനവിക ഭൂമിശാസ്ത്രം എന്നാണ് പോൾ വിഡൽ ഡി ലാ ബ്ലാഷിയുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. അല്ലെ, ഈ 3 ഡെഫിനിഷനിലും എന്താണ് പറയുന്നത്? മാനവിക ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ തമ്മിലുള്ളൊരു സമന്വിത പഠനമാണ്, റിലേഷൻഷിപ്പാണ്. മാൻ ആൻഡ് ഭൂമിയും ഭൗതിക പരിസ്ഥിതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള സമന്വിത പഠനമാണ് മാനവിക ഭൂമിശാസ്ത്രം എന്നാണ് ഈ 3 ഡെഫിനിഷനിലും മെയിനായിട്ട് പറയുന്നത്. അല്ലേ, അടുത്ത കാര്യങ്ങൾ നോക്കാം. നേച്ചർ ഓഫ് ഹ്യൂമൻ ജോഗ്രഫി, അല്ലേ, മാനവിക ഭൂമിശാസ്ത്രത്തിൻ്റെ സ്വഭാവം. ഹ്യൂമൻ ജോഗ്രഫി സ്റ്റഡീസ് ദ ഇൻ്റർ റിലേഷൻസ് ബിറ്റ്വീൻ ദി ഫിസിക്കൽ ആൻഡ് സോഷ്യോ കൾച്ചറൽ എൻവയോൺമെൻറ്റ് ക്രിയേറ്റഡ് ബൈ ഹ്യൂമൻ ആൻഡ് ബീയിങ് ത്രൂ മ്യൂച്വൽ ഇൻട്രാക്ഷൻ വിത്ത് ഈച്ച് അതർ. ഭൗതിക പരിസ്ഥിതിയും അവയുമായുള്ള പരസ്പര ബന്ധത്തിലൂടെ മനുഷ്യൻ സൃഷ്ടിച്ച സാമൂഹിക സാംസ്കാരിക പരിസ്ഥിതിയെക്കുറിച്ചുമുള്ള പഠനമാണ് ഹ്യൂമൻ ജോഗ്രഫി എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഈ നേച്ചർ എന്ന് പറയുന്നത്. അപ്പം 2 കാര്യങ്ങളുണ്ട്. രണ്ടും തമ്മിലുള്ള സമന്വിത പഠനം എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ആസ്പെക്റ്റ് ഏതൊക്കെയാണ്, ഹ്യൂമൻ ആസ്പെക്റ്റ് ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഫിസിക്കൽ ആസ്പെക്ട്സ് ആണ് ഏതൊക്കെ? ലാൻഡ് ഫോംസ്, സോയിൽ, ക്ലൈമറ്റ്, വാട്ടർ, നാച്ചുറൽ വെജിറ്റേഷൻ, അല്ലേ. അപ്പോൾ ഈ പ്രകൃതി തരുന്ന ഇത്തരം റിസോഴ്സിൽ നിന്നുമാണ് മനുഷ്യൻ നമ്മുടെ കൾച്ചറൽ അല്ലെങ്കിൽ സാംസ്കാരിക ചുറ്റുപാട് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്, അല്ലേ. ഈ ഹൗസ് ആയാലും വില്ലേജസ് ആയാലും സിറ്റീസ്, റോഡ്, റെയിൽ നെറ്റ്വർക്ക്, ഇൻഡസ്ട്രീസ്, ഫാംസ്, പോർട്സ്, ഇവയെല്ലാം ഭൗതിക പരിസ്ഥിതിയിൽ നിന്നുമുള്ള വിഭവങ്ങൾ ശേഖരിച്ചുകൊണ്ട് മനുഷ്യൻ സ്വന്തം വികാസത്തിന് വേണ്ടി, ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളവയാണ്. അപ്പോൾ ഇതാണ് ഈ നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടും തമ്മിലുള്ള റിലേഷൻ, അതാണ് ഈ മാനവിക ഭൂമിശാസ്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3 പ്രധാന കൺസെപ്റ്റുകളുണ്ട്. ഒന്നാണ് എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസം എന്ന് പറയും. അപ്പം എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസത്തിൻ്റെ മലയാളം എന്താണ്? പാരിസ്ഥിതിക നിയതവാദം. ഓക്കെ, പാരിസ്ഥിതിക നിയതവാദം എന്താണെന്ന് നോക്കാം. In the early stages of their interaction with their natural environment, humans were greatly influenced by it. They adapted to the dictates of nature. This is so because the level of technology was very low and the stage of human interaction were primitive. Human society and strong forces of nature is termed as environmental determinism. പ്രത്യേകിച്ച് ഒന്നുമില്ല. ആധുനിക കാലത്ത് അല്ലെങ്കിൽ പഴയ കാലത്ത്, പുരാതന കാലത്ത് മനുഷ്യൻ എങ്ങനെയാണ് ജീവിച്ചത്? പൂർണ്ണമായും പ്രകൃതിയെ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതിയായിരുന്നു, അല്ലേ. അത് തന്നെയാണ് ഈ എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പരിമിതമായ സാങ്കേതിക വിദ്യയാണ് ആ കാലത്തുണ്ടായിരുന്നത്, അല്ലേ. ഇപ്പോഴത്തെ കൂട്ടുള്ള സാങ്കേതിക വിദ്യയൊന്നും ആ കാലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ പരിമിതമായ സാങ്കേതിക വിദ്യയും തികച്ചും പ്രാകൃതമായ സാമൂഹിക അവസ്ഥയുമായിരുന്നു, വികസന അവസ്ഥയുമായിരുന്നു ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്, അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ പ്രാകൃത മനുഷ്യ സമൂഹങ്ങളും പ്രകൃതി ശക്തികളുടെ തമ്മിലുള്ള ബന്ധം, പ്രകൃതി ശക്തികളെ എന്തിനെയാണോ മനുഷ്യൻ ഭയക്കുന്നത് അതിനെ ആരാധിക്കുന്ന ഒരു രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രാകൃത മനുഷ്യ സമൂഹങ്ങളും പ്രകൃതി ശക്തികളും, അല്ലെ, പ്രബല ശക്തികളുണ്ട് പ്രകൃതിയിൽ. അപ്പോൾ ഇവ തമ്മിലുള്ള പരസ്പര ബന്ധമായിരുന്നു പാരിസ്ഥിതിക നിയതവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രകൃതിയുടെ രൗദ്രഭാവങ്ങളെ ഭയന്നും പ്രകൃതിയെ ആരാധിച്ചുകൊണ്ടുള്ള പ്രകൃതിവൽകൃത മനുഷ്യനായിരുന്നു അന്നുണ്ടായിരുന്നത്, അല്ലേ. പ്രകൃതിയെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ടുള്ള, പ്രകൃതിയെ ആരാധിച്ചുകൊണ്ടുള്ള ഒരു മനുഷ്യ സമൂഹം, ഇതായിരുന്നു എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസം. മനസ്സിലായോ? ഓക്കെ, അടുത്ത ഒരു പ്രധാന സമീപനത്തിലേക്ക് കടക്കാം. ഇപ്പോൾ പോസിബിലിസം, രണ്ടാമത്തെയാണ് പോസിബിലിസം അല്ലെങ്കിൽ സാധ്യതാവാദം. എന്താണെന്ന് നോക്കാം. The people begin to understand their environment and the force of nature with the passage of time. കാലങ്ങൾ കടന്നു പോകുമ്പോൾ പ്രകൃതിയെ കൂടുതൽ അടുത്തറിയാൻ തുടങ്ങുകയും with social and cultural development, human develop better and more efficient technology. കൂടുതൽ സാങ്കേതിക വിദ്യയിൽ പണ്ടുള്ളതിനെക്കാട്ടിയും വികാസം പ്രാപിച്ചു തുടങ്ങി, അല്ലേ. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ മനുഷ്യൻ എന്ത് കണ്ടുപിടിച്ചു? തീ കണ്ടുപിടിച്ചു. അതിന് ശേഷം ഓരോ ഡെവലപ്മെൻറ്റ് വന്ന് ഇപ്പം എന്താണ്, ഇപ്പോൾ ഏത് സ്റ്റേജിലാണ് എത്തിയിരിക്കുന്നത്? നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ, അത്തരം ആ ഒരു ഡെവലപ്മെൻറ്റിലേക്ക് ഓരോ ഡെവലപ്മെൻറ്റ്, റേഡിയോ, TV, ഫോൺ, കമ്പ്യൂട്ടർ, അങ്ങനെ ഓരോ വികാസം പ്രാപിച്ചു തുടങ്ങി. ഓക്കെ, അപ്പോൾ ദേ മൂവ് ഫ്രം സ്റ്റേറ്റ് ഓഫ് നെസസിറ്റി ടു സ്റ്റേറ്റ് ഓഫ് ഫ്രീഡം.
they create opportunities with the resources obtained from the environment. മാക്സിമം പ്രകൃതിയിൽ നിന്നുള്ള കാര്യങ്ങൾ റിസോഴ്സ് എല്ലാം സ്വീകരിച്ചുകൊണ്ട് മാക്സിമം പോസിബിലിറ്റീസ് എല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, മനുഷ്യൻ വികാസം പ്രാപിക്കാൻ തുടങ്ങിയ ഈ ഒരു കാലഘട്ടമാണ് പോസിബിലിസം, അല്ലെങ്കിൽ ഈ ഒരു വാദഗതിയാണ് പോസിബിലിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം പ്രകൃതി അവസരങ്ങൾ ഒരുക്കുന്നു, മനുഷ്യനവ ഉപയോഗപ്പെടുത്തുന്നത് വഴി സാവധാനം പ്രകൃതി മനുഷ്യവൽകൃതമാകുന്നു. ആദ്യം പറഞ്ഞ എന്തായിരുന്നു, എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനൻസ് എന്തായിരുന്നു, പ്രകൃതിവൽക്കരിക്കപ്പെടുന്ന മനുഷ്യനായിരുന്നെങ്കിൽ ഇതാകുമ്പോഴോ മനുഷ്യവൽക്കരിക്കപ്പെടുന്ന പ്രകൃതി, ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രധാന കൺസെപ്റ്റ് ഇതാണ്. ബാക്കി എന്താ, ദ ഏർലിയസ്റ്റ് സ്കോളർ ടേംഡ് ഇറ്റ് ആസ് പോസിബിലിസം. നേച്ചർ പ്രൊവൈഡ് ഓപ്പർച്യൂണിറ്റി ആൻഡ് ഹ്യൂമൻ ബീയിങ് മേക്ക് യൂസ് ഓഫ് ദീസ് ആൻഡ് സ്ലോലി നേച്ചർ ഗെറ്റ്സ് ഹ്യൂമനൈസ്ഡ് ആൻഡ് സ്റ്റാർട്ട് ബിയറിംഗ് ദി ഇംപ്രിൻസ് ഓഫ് ഹ്യൂമൻ എൻഡേവർ. അപ്പം മനുഷ്യൻ എന്തൊക്കെ കാര്യങ്ങൾ പ്രകൃതിയിൽ ഉണ്ടാക്കുന്നോ അവയെല്ലാം വിസിബിളായി തുടങ്ങി, പുതിയ സാങ്കേതികവിദ്യകളെല്ലാം വിസിബിളായി തുടങ്ങി, പ്രകൃതിയെ മാക്സിമം ഉപയോഗിക്കാൻ തുടങ്ങി, അല്ലേ, യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി. ഈ ഒരു പോസിബിലിസം എന്ന് പറയുന്നത് മനുഷ്യന് സ്വാതന്ത്ര്യം, അവന് പ്രകൃതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിൽ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്ന ഒരു വാദഗതിയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വാദഗതിയും ശരിയല്ല, അല്ലേ. ഡെവലപ്മെൻറ്റ് നമുക്ക് ആവശ്യമുണ്ട്, പോസിബിലിസം അല്ലെങ്കിൽ സാധ്യതകളെ പ്രയോജനപ്പെടുത്തേണ്ടതായിട്ടുമുണ്ട്, പ്രകൃതിയെ അനുസരിക്കുകയും വേണം. അപ്പോൾ ഈ ഒരു രണ്ട് വാദഗതിയും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു വാദഗതി കൊണ്ട് മാത്രമേ, അപ്പോൾ രണ്ടിനെയും അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസത്തെ ആയാലും പോസിബിലിസത്തിനെ ആയാലും തള്ളിക്കളയാനും പറ്റില്ല, അതിനെ നമുക്ക് എടുക്കാനും പറ്റില്ല, അല്ലേ. രണ്ടിൽ നിന്നുള്ള നല്ല ഗുണങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. അപ്പോൾ പുതിയ വാദഗതി ഉയർന്നു, രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള നിയോ ഡിറ്റർമിനിസം അല്ലെങ്കിൽ നവനിയതവാദം. ആരാണ്, ബാക്കി കാര്യങ്ങൾ നോക്കാം. നിയോ ഡിറ്റർമിനിസം. A geographer, Griffith Taylor, introduced another concept which reflects a middle path between the two ideas of environmental determinism and possibilism. He termed it as neo-determinism or stop-and-go determinism. അപ്പോൾ നിയോ ഡിറ്റർമിനിസം അല്ലെങ്കിൽ നവനിയതവാദം ആരാണ് ഇത് മുന്നോട്ട് വെച്ചതെന്ന് ചോദിച്ചാൽ ഗ്രിഫിത്ത് ടൈലർ ആണ്. ഇത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള കൺസെപ്റ്റാണ്. പാരിസ്ഥിതിക നിയതവാദത്തിനും സാധ്യതാവാദത്തിനും മധ്യയുള്ള ഒരു കൺസെപ്റ്റാണ് നിയോ ഡിറ്റർമിനിസം അല്ലെങ്കിൽ നവനിയതവാദം. മറ്റൊരു പേരാണ് സ്റ്റോപ്പ് ആൻഡ് ഗോ ഡിറ്റർമിനിസം എന്ന് പറയും. നമുക്കറിയാം, നമ്മൾ സിഗ്നൽ ലൈറ്റൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലേ. പച്ച ലൈറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നതാണ്, പച്ച മുന്നോട്ട് പോവുക എന്നുള്ളതിനെയാണ്. ചുവന്ന ലൈറ്റ് നിർത്തുക എന്നുള്ളതാണ്. ആ ചുവന്ന ലൈറ്റിന് സമാനമാണ് ഇവിടെ എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസം എന്ന് പറയുന്നത്. പച്ച ലൈറ്റിന് തുല്യമാണ് പോസിബിലിസം. അപ്പോൾ രണ്ടും നടക്കില്ല, അല്ലേ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു ലൈറ്റ് ഉണ്ട്, ഏതാണ്, മഞ്ഞ. രണ്ടിനും ഇടയിലുള്ള തയ്യാറെടുപ്പിനെ സൂചിപ്പിക്കുന്ന മഞ്ഞ ലൈറ്റിന് സമാനമാണ് നിയോ ഡിറ്റർമിനിസം എന്ന് പറയുന്ന വാദഗതി. അപ്പം ഇതെന്ന് പറയുന്നത് എങ്ങനെയാണ്, പ്രകൃതിയെ പൂർണ്ണമായിട്ടും അനുസരിക്കണം എന്ന് പറയുന്ന എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസത്തിനും പ്രകൃതിയെ പരമാവധി ചൂഷണം ചെയ്തുകൊണ്ട് മാക്സിമം സാധ്യതകൾ പ്രയോജനപ്പെടുത്തണം എന്ന് പറയുന്ന പോസിബിലിസത്തിനും മധ്യയുള്ള ഒരു കൺസെപ്റ്റാണിത്. അപ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാം. ദ കൺസെപ്റ്റ് ഷോസ് ദാറ്റ് നെയ്തർ ദർ ഈസ് എ സിറ്റുവേഷൻ ഓഫ് അബ്സല്യൂട്ട് നെസസിറ്റി എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസം, അല്ലേ. അബ്സല്യൂട്ട് നെസസിറ്റിയെക്കുറിച്ചാണ് എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസം. നോർ ദർ ഈസ് എ കണ്ടീഷൻ ഓഫ് അബ്സല്യൂട്ട് ഫ്രീഡം, ദാറ്റ് ഈസ് പോസിബിലിസം. ഇറ്റ് മീൻസ് ദാറ്റ് ഹ്യൂമൻ ബീയിങ് ക്യാൻ കോൺകർ നേച്ചർ ബൈ ഒബേയിങ് ഇറ്റ്. അപ്പോൾ സമ്പൂർണ്ണ ആശ്രയത്വം എന്ന് പറയുന്ന പാരിസ്ഥിതിക നിയതവാദം എന്ന് പറയുന്ന സങ്കല്പത്തിനും പൂർണ്ണ സ്വാതന്ത്ര്യം എന്നുള്ള ആ ഒരവസ്ഥയെ പ്രദാനം ചെയ്യുന്ന സാധ്യതാവാദത്തിനും മധ്യയുള്ള മനുഷ്യൻ പ്രകൃതിയെ അനുസരിക്കുന്നതിലൂടെ അതിനെ കീഴ്പ്പെടുത്താനാകും എന്നാണ് ഈ ഒരു നവനിയതവാദത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതാണ് മുന്നോട്ട് വെക്കുന്നത്. പ്രകൃതിക്ക് ദോഷകരമാകാത്ത വിധത്തിൽ പരിമിതിക്കുള്ളിലും സാധ്യതകൾ കണ്ടെത്താനാകുമെന്നാണ് നവനിയതവാദം പറയുന്നത്. അപ്പം ഇതിൻ്റെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ സുസ്ഥിര വികസനം, അല്ലേ. വികസനം അനിവാര്യമാണ്, പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ വേണം ഇത്തരത്തിൽ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്, അല്ലേ. അപ്പോൾ ഇത്തരത്തിൽ പോസിബിലിസം നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്താൽ എന്താണ് പ്രശ്നം, പോസിബിലിസം പ്രൊമോട്ട് ചെയ്താൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, അല്ലേ. പ്രകൃതി ഒരുപാട് ചൂഷണത്തിന് ഇരയാവും.
അപ്പോൾ എന്തൊക്കെ ചൂഷണങ്ങൾക്കാണ്? ഹരിതഗൃഹ പ്രഭാവം അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടാകും, ഓസോൺ ശോഷണം അല്ലെങ്കിൽ ഓസോൺ ഡിപ്ലീഷൻ ഉണ്ടാകും, ആഗോളതാപനം അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാകും, പിന്നെ ഭൂ അപചയം അല്ലെങ്കിൽ ലാൻഡ് ഡീഗ്രഡേഷൻ, ഇവയ്ക്കൊക്കെ കാരണമാകും പോസിബിൾസ്. അപ്പോൾ ഏറ്റവും നല്ല ഒരു മെത്തേഡ് എന്ന് പറയുന്നത് രണ്ടിൻ്റെയും മധ്യയുള്ള നവനിയതവാദമാണ്. ആര് കൊണ്ടുവന്നതാണ്? ഗ്രിഫിത്ത് ടൈലർ. മറ്റൊരു പേരാണ് സ്റ്റോപ്പ് ആൻഡ് ഗോ ഡിറ്റർമിനിസം അല്ലേ. അപ്പോൾ അടുത്ത കാര്യങ്ങൾ നോക്കാം. ഹ്യൂമൻ ജിയോഗ്രഫി ത്രൂ ദി കോറിഡോർസ് ഓഫ് ടൈം. മാനവിക ഭൂമിശാസ്ത്രം കാലത്തിൻ്റെ ഇടനാഴികളിലൂടെ 3 ചിന്താധാരകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഹ്യൂമൻ ജിയോഗ്രഫിയുടെ ഡെവലപ്മെൻറ്റ് ഘട്ടത്തിൽ 3 ചിന്താധാരകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒന്നാണ് വെൽഫെയർ ഓർ ഹ്യൂമനിസ്റ്റിക് സ്കൂൾ ഓഫ് തോട്ട്. അപ്പം വിവിധ ചിന്താധാരകളാണ്. സ്കൂളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്കൂളല്ല അല്ലേ, ചിന്താധാര എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ സ്കൂൾ പ്രയോഗിച്ചിരിക്കുന്നത്. വെൽഫെയർ ഓർ ഹ്യൂമനിസ്റ്റിക് സ്കൂൾ മാനവിക ഭൂമിശാസ്ത്രത്തിലെ ക്ഷേമ അഥവാ മാനവിക ചിന്താധാരയാണ് വെൽഫെയർ ഓർ ഹ്യൂമനിസ്റ്റിക് സ്കൂൾ ഓഫ് തോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഹ്യൂമൻ ജിയോഗ്രഫി വാസ് മെയിൻലി കൺസേൺഡ് വിത്ത് ദി ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ഓഫ് സോഷ്യൽ വെൽബീയിങ് ഓഫ് ദി പീപ്പിൾ. ദീസ് ഇൻക്ലൂഡഡ് ആസ്പെക്ട്സ് സച്ച് എസ് ഹൗസിംഗ്, ഹെൽത്ത്, എഡ്യൂക്കേഷൻ. അപ്പോൾ ഈ ഒരു ചിന്താധാരയിൽ പ്രാധാന്യം കൊടുക്കുന്നത് ജനങ്ങളുടെ സാമൂഹിക സുഖാവസ്ഥയുടെ വിവിധ തലങ്ങളാണ് ഈ ഒരു ചിന്താധാരയിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? മനുഷ്യൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ് പാർപ്പിടം, ആരോഗ്യം, വിദ്യാഭ്യാസമല്ല. ഇവയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു ചിന്താധാരയായിരുന്നു വെൽഫെയർ ഓർ ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് റാഡിക്കൽ സ്കൂൾ ഓഫ് തോട്ട്. എംപ്ലോയിഡ് മാക്സിയൻ തിയറി ടു എക്സ്പ്ലെയിൻ ദ ബേസിക് കോസ് ഓഫ് പോവർട്ടി, ഡിപ്രീസിയേഷൻ ആൻഡ് സോഷ്യൽ ഇൻഇക്വാളിറ്റി. കണ്ടംപററി സോഷ്യൽ പ്രോബ്ലം വെയർ റിലേറ്റഡ് ടു ദി ഡെവലപ്മെൻറ്റ് ഓഫ് ക്യാപിറ്റലിസം. ഈ ഒരു റാഡിക്കൽ ചിന്താധാര എന്ന് പറയുന്നത് കാൾ മാർക്സിൻ്റെ ആ ഒരു തിയറിയെ ബേസ് ചെയ്തുകൊണ്ട് ഉള്ളതായിരുന്നു. മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് എന്തിനൊക്കെയാണ്? സാമൂഹിക അസന്തുലിതാവസ്ഥ, ദാരിദ്ര്യം, ഇല്ലായ്മ എന്നിവയുടെ അടിസ്ഥാന കാരണം മുതലാളിത്തത്തിൻ്റെ സന്തതിയാണ് അല്ലെങ്കിൽ അവയുടെ സൃഷ്ടിയാണ്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ ദാരിദ്ര്യമായാലും ഇല്ലായ്മയായാലും സാമൂഹിക അസന്തുലിതാവസ്ഥയായാലും എന്ന് പറയുന്ന ഒരു ചിന്താധാരയായിരുന്നു. അപ്പം മാർക്സിയൻ ചിന്താഗതി അല്ലെങ്കിൽ മാർക്സിയൻ തിയറി ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു സ്കൂൾ ഓഫ് തോട്ടായിരുന്നു അല്ലെങ്കിൽ ചിന്താധാരയായിരുന്നു റാഡിക്കൽ സ്കൂൾ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ മൂന്നാമത്തെ സ്കൂള് അല്ലെങ്കിൽ ചിന്താധാര ഏതാണെന്ന് നോക്കാം. ബിഹേവിയറൽ ചിന്താധാര. ബിഹേവിയറൽ സ്കൂൾ ഓഫ് തോട്ട് laid great emphasis on lived experience and also on the perception of space by social categories based on ethnicity, race and religion etc. ഇപ്പം പരമ്പരാഗത ജീവിത അനുഭവങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ചിന്താധാരയാണ് ബിഹേവിയറൽ ചിന്താധാര. മതം, വർഗം, വംശം തുടങ്ങിയവയുടെ ദർശനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കാഴ്ചപ്പാടിന് ഊന്നൽ നൽകുന്ന ഒരു ചിന്താധാരയാണിത്. ഓക്കെ, 3 ചിന്താധാര അല്ലെ. വെൽഫെയർ സ്കൂൾ എന്തിനാണ്? ക്ഷേമത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. റാഡിക്കൽ സ്കൂൾ മാർക്സിയൻ ചിന്താഗതികൾ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണെന്ന് മുതലാളിത്തമാണെന്നുള്ള അതിനെല്ലാം പരിഹാരം മാർക്സിയൻ തിയറി ബേസ് ചെയ്തുകൊണ്ടുള്ള ചിന്താധാരയായിരുന്നു. ബിഹേവിയർ സ്കൂൾ എന്ന് പറയുന്നത് എന്തിനാണ് പ്രാധാന്യം? പരമ്പരാഗത അനുഭവങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ചിന്താധാരയായിരുന്നു. ഓക്കെ, അടുത്തയാണ് മാനവിക ഭൂമിശാസ്ത്രം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട് അല്ലേ. ഒരു 6 കാലഘട്ടങ്ങളുണ്ട്. അപ്പോൾ ഒന്നാമത്തെയാണ് എന്ന് പറയുന്നത് ഏർലി കൊളോണിയൽ പീരീഡ് അല്ലെങ്കിൽ ആദ്യകാല കോളനിവൽക്കരണ കാലം എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാന മെയിൻ അപ്രോച്ച് എന്ന് പറയുന്നത് എന്തിനായിരുന്നു? അപ്രോച്ച് അല്ലെങ്കിൽ സമീപനം എക്സ്പ്ലോറേഷൻ ആൻഡ് ഡിസ്ക്രിപ്ഷൻ ആയിരുന്നു. അതായത് പരമാവധി വിവരങ്ങൾ നമ്മൾക്കറിയാം, വ്യാപാരത്തിനും മറ്റുമായിട്ട് ഒരുപാട് നാവികരുമെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ പല ഭാഗങ്ങൾ സഞ്ചരിച്ച് മാക്സിമം വിവരങ്ങൾ കളക്ട് ചെയ്യുക, അതുവഴി ഹ്യൂമൻ ജിയോഗ്രഫിയുടെ ഡെവലപ്മെൻറ്റും ഇതൊരു മുതൽക്കൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ആ ഒരു പീരീഡ് എന്ന് പറയുന്നത് അല്ലേ, കോളനിവൽക്കരണ കാലഘട്ടത്തിന് മുൻപേയുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. അടുത്തതാണ് ലേറ്റർ കൊളോണിയൽ പീരീഡ്. അപ്പോൾ അവിടുത്തെ മെയിൻ ഫോക്കസ് അല്ലെങ്കിൽ എംഫസിസ് എന്ന് പറയുന്നത് എന്തിനാണ്? റീജിയണൽ അനാലിസിസിനായിരുന്നു. റീജിയണൽ അനാലിസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മേഖലാ വിശകലനമായിരുന്നു. രണ്ടാമത്തെ ഘട്ടം ഏതാണ്? പിൽക്കാല കോളനിവൽക്കരണ കാലഘട്ടം. അപ്പോൾ മേഖലാ വിശകലനത്തിനായിരുന്നു അതിന് മെയിൻ പ്രാധാന്യം നൽകിയിരുന്നു. അപ്പോൾ എലാബറേറ്റ് ഡിസ്ക്രിപ്ഷൻ ഓഫ് all aspects of a region were undertaken.
ദി ഐഡിയ വാസ് ദാറ്റ് ദി റീജിയൻ വെർ ദി പാർട്ട് ഓഫ് ദി ഹോൾ. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് ഫോക്കസ് കൊടുത്തത്, അല്ലെങ്കിൽ എന്ത് അപ്രോച്ചായിരുന്നു? റീജിയണൽ അനലൈസിസ് അല്ലെങ്കിൽ മേഖലാ പഠനമായിരുന്നു. മൊത്തമുള്ള വേൾഡിനെ വിവിധ റീജിയണലുകളായിട്ട് അല്ലെങ്കിൽ മേഖലകളായിട്ട് തരംതിരിച്ച് അവയെക്കുറിച്ച് പഠനം നടത്തുക. അപ്പോൾ അവയെ വിശകലനം ചെയ്യുന്നത് വഴി മൊത്തമുള്ള വേൾഡിനെ കുറിച്ചൊരു ആശയം അല്ലെങ്കിൽ മൊത്തമുള്ള ഒരു ലോകത്തെക്കുറിച്ച് ഒരു വിവരം ലഭിക്കുക എന്നുള്ള ആ ഒരു രീതിയായിരുന്നു ആ കാലഘട്ടത്തിൽ പിന്തുടർന്നത്. ശേഷം 1930s ആയപ്പോഴത്തേക്കും ഇൻ്റർവാർ പീരീഡ്, ഒന്നാം ലോകമഹായുദ്ധം രണ്ടാം ലോകമഹായുദ്ധത്തിനും ഇടയ്ക്കുള്ള കാലഘട്ടമാണ് 1930s എന്ന് പറയുന്നത്. മെയിൻ ഫോക്കസ് എന്തിനായിരുന്നു? ഏരിയൽ ഡിഫറൻസിയേഷൻ ആയിരുന്നു. പ്രാദേശിക വൈവിധ്യത്തിന് ഊന്നൽ നൽകുന്ന ഒരു അപ്രോച്ച് ആയിരുന്നു ഇത്. ഇപ്പോൾ മെയിൻ ഫോക്കസ് വാസ് ഓൺ ഐഡൻറ്റിഫൈയിങ് ദ യുണീക്നെസ് ഓഫ് എനി റീജിയൻ, ദാറ്റ് ഈസ് അണ്ടർസ്റ്റാൻഡിങ് ഹൗ ആൻഡ് വൈ ഇറ്റ് ഈസ് ഡിഫറെൻറ്റ് ഫ്രം അതേഴ്സ്, അല്ലേ? അതായത് വിവിധ റീജിയനുകളായിട്ട് തരംതിരിച്ച് തന്നെയാണ് പഠനം, എങ്കിൽ തന്നെയും ഓരോ റീജിയനിനും അതിൻ്റേതായ യുണീക്നെസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രാധാന്യം ചോർന്നു പോകാതെ തന്നെ ഓരോന്നിനെയും എടുത്ത് സെപ്പറേറ്റ് പഠിക്കുന്ന രീതി. മറ്റേത് ഒരു റീജിയനെ അനലൈസ് ചെയ്താൽ തന്നെ മൊത്തത്തിലുള്ള വിവരം ലഭിക്കും എന്നുള്ള ആ ഒരു ഐഡിയോളജി ലേറ്റർ കൊളോണിയൽ പീരീഡിൽ ആ ഒരു ഐഡിയോളജി മാറി 1930 ആയപ്പോഴത്തേക്കും ഏരിയൽ ഡിഫറൻസിയേഷന് പ്രാധാന്യം നൽകി. എല്ലാത്തിനും പ്രത്യേകം യുണീക്നെസ് ഉണ്ട്. അപ്പോൾ അവയെക്കുറിച്ച് മനസ്സിലാക്കുന്ന രീതിയിലോട്ട് എന്ന് മാറി? മാനവിക ഭൂമിശാസ്ത്രം മാറി. അടുത്തത് ലേറ്റ് 1950s ടു ദി ലേറ്റ് 1960s. അപ്പോൾ 50നും 60നും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടം, അല്ലേ? അപ്പോൾ സ്പേഷ്യൽ ഓർഗനൈസേഷനാണ്, സ്ഥാനീയ സംഘടനത്തിനാണ് ഇവിടെ പ്രാധാന്യം നൽകിയത്. മാർക്ക്ഡ് ബൈ ദി യൂസ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് ആൻഡ് സോഫിസ്റ്റിക്കേറ്റഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ്. ക്വാണ്ടിറ്റേറ്റീവ് റെവല്യൂഷൻ എന്ന് പറയും. അതായത് 1950നും 60നും ഇടയ്ക്കുള്ള ആ ഒരു കാലഘട്ടത്തിലാണ് ക്വാണ്ടിറ്റേറ്റീവ് റെവല്യൂഷൻ എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ യൂസ് ചെയ്തിരുന്ന കാലഘട്ടമാണ്? കമ്പ്യൂട്ടറുകളും സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സും യൂസ് ചെയ്തുകൊണ്ട് ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റം ഈ ഒരു കാലഘട്ടത്തിൽ ഭൂമിശാസ്ത്രത്തിന് ഉണ്ടായി, അല്ലേ? ആ ഒരു കാലഘട്ടം മുതലാണ് വേൾഡിലുള്ള ഓരോ ഫീച്ചേഴ്സിനെയൊക്കെ എന്തിലേക്ക് മാറ്റിയത്? മാപ്പബിൾ ആക്കിയത്. മാപ്പിനകത്ത് ഒക്കെ ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ 1970s അടുത്തയാണ് 1970s. എമർജൻസ് ഓഫ് ഹ്യൂമനിസ്റ്റിക് റാഡിക്കൽ ആൻഡ് ബിഹേവിയറൽ സ്കൂൾ. മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ ഒരു 70 കാലഘട്ടത്തിലാണ് 3 ചിന്താധാരകൾ ഉരുത്തിരിഞ്ഞത്. ഏതൊക്കെയാണ്? ഹ്യൂമനിസ്റ്റിക്, റാഡിക്കൽ ആൻഡ് ബിഹേവിയറൽ സ്കൂൾ. പറയണ്ടല്ലോ അതെന്താ, ഓരോന്നും എന്താണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു, അല്ലേ? അപ്പം ഹ്യൂമൻ ജോഗ്രഫി വാസ് മെയ്ഡ് മോർ റിലവൻറ്റ് ടു ദി സോഷ്യോ പൊളിറ്റിക്കൽ റിയാലിറ്റി ബൈ ദി എമർജൻസ് ഓഫ് ദിസ് സ്കൂൾ ഓഫ് തോട്ട്. അപ്പോൾ സോഷ്യോ പൊളിറ്റിക്കൽ റിയാലിറ്റിക്ക് മുൻതൂക്കം നൽകുന്ന ഒരു കാലഘട്ടമായിരുന്നു 1970s എന്ന് പറയുന്നത്, അല്ലേ? ഭൂമിശാസ്ത്രം കുറച്ചധികം മാനവികത കൈവന്ന ഒരു കാലഘട്ടമായിരുന്നു 1970s എന്ന് പറയുന്നത്. അടുത്ത ലാസ്റ്റ് 1990s പോസ്റ്റ് മോഡേണിസം ഇൻ ജിയോഗ്രഫി എന്ന് പറയും, അല്ലേ? ഇപ്പം ഭൂമിശാസ്ത്രത്തിലെ ഉത്തരാധുനിക കാലഘട്ടം എന്ന് പറയും. ദ ഇമ്പോർട്ടൻസ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഈച്ച് ലോക്കൽ കോണ്ടാക്ട്സ് ഇൻ ഇറ്റ്സ് ഓൺ റൈറ്റ് വാസ് എംഫസിസ്ഡ്. അപ്പം ഓരോ പ്രത്യേകത, ഭൂമിശാസ്ത്രത്തിൻ്റെ ഓരോ പ്രാദേശിക സാഹചര്യങ്ങളെയും അതിൻ്റേതായ ചുറ്റുപാടിൽ മനസ്സിലാക്കുന്നതിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു 1990s. ഓക്കെ, അപ്പോൾ ഓരോ ചെറിയ കാര്യമായാലും അതിൻ്റേതായ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പഠനം ഭൂമിശാസ്ത്ര മേഖലകളിൽ നടന്നു. ഇത്രയുമാണ് ഭൂമിശാസ്ത്രത്തിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേജസ് എന്ന് പറയുന്നത്. ഇപ്പോൾ വരെ വന്ന് നിൽക്കുന്ന ആ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത് നോക്കാം. ഭൂമിശാസ്ത്രത്തിന് വിവിധ ഫീൽഡ്സ് ഉണ്ട്, സബ് ഫീൽഡ്സ് ഉണ്ട്, അല്ലേ? അതും വെറും ഭൂമിശാസ്ത്രമല്ല, ഹ്യൂമൻ ജോഗ്രഫിയുടെ കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത്, അല്ലേ? അപ്പം എന്തൊക്കെയാണ് പ്രധാന ഫീൽഡ്സ്? സോഷ്യൽ ജോഗ്രഫി, അർബൻ ജോഗ്രഫി, പൊളിറ്റിക്കൽ ജോഗ്രഫി, പോപ്പുലേഷൻ ജോഗ്രഫി, സെറ്റിൽമെൻറ്റ് ജോഗ്രഫി, എക്കണോമിക് ജോഗ്രഫി, അല്ലേ? സോഷ്യൽ ജോഗ്രഫി എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു സ്വതന്ത്ര വിഷയമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് സോഷ്യൽ ജോഗ്രഫി എന്ന് പറയുന്നത്. ഏതുമായിട്ടാണ്? സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് എന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് സോഷ്യൽ ജോഗ്രഫി എന്ന് പറയുന്നത്. അടുത്തതാണ് അർബൻ ജോഗ്രഫി. സോഷ്യലായിട്ടുള്ള ആസ്പെക്ട്സ് എല്ലാം പഠിക്കുന്നത് എന്തിനകത്താണ്? സോഷ്യൽ ജോഗ്രഫിക്കകത്താണ്. അടുത്തത് അർബൻ ജോഗ്രഫി. അർബൻ ജോഗ്രഫിക്കകത്ത് അർബൻ സ്റ്റഡീസ് ആൻഡ് അർബൻ പ്ലാനിങ്, ആ ഒരു സ്വതന്ത്ര
ശാഖയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറേ ആസ്പെക്ട്സ് ജോഗ്രഫിക്കാരും പഠിക്കും അല്ലെ, അർബൻ പ്ലാനിങ്ങിനെ പറ്റിയല്ല. അപ്പോൾ അത് ഉൾക്കൊള്ളുന്നതാണ് അർബൻ ജോഗ്രഫി എന്ന് പറയുന്നത്. അടുത്തത് പൊളിറ്റിക്കൽ ജോഗ്രഫി, ബൗണ്ടറീസിനെ കുറിച്ചും ഭൂമിശാസ്ത്ര പ്രത്യേകതകളെക്കുറിച്ചും എല്ലാം. അപ്പോൾ അത്തരത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ അതിർത്തി അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതാണ് പൊളിറ്റിക്കൽ ജോഗ്രഫിക്കകത്ത്. അത് എന്തുമായിട്ടാണ് റിലേറ്റഡ്? പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന വിഷയമായിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആണ്. അടുത്തത് പോപ്പുലേഷൻ ജോഗ്രഫി. ഡെമോഗ്രഫി എന്ന് പറയുന്ന വലിയൊരു മേഖലയുടെ പാർട്ടാണ് പോപ്പുലേഷൻ ജോഗ്രഫി എന്ന് പറയുന്നത്. ഡെമോഗ്രഫി മറക്കരുത്. പോപ്പുലേഷൻ ജോഗ്രഫി ഇതിൻ്റെ ഭാഗമാണ്, ഡെമോഗ്രഫിയുടെ ഭാഗമാണ്. അടുത്തത് സെറ്റിൽമെൻറ്റ് ജോഗ്രഫി. മനുഷ്യവാസ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്നതാണ്. റൂറൽ, അർബൻ അല്ലെ, ഗ്രാമം, നഗരം, അവയുടെ വ്യത്യാസം എന്നിവയൊക്കെ കുറിച്ച് പഠിക്കുന്ന ഒരു ജോഗ്രഫിയുടെ മേഖലയാണ് സെറ്റിൽമെൻറ്റ് ജോഗ്രഫി. ഹ്യൂമൻ ജോഗ്രഫിയുടെ മേഖലയാണ്. എല്ലാം നമ്മൾ ഹ്യൂമൻ ജോഗ്രഫിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് അർബൻ റൂറൽ പ്ലാനിംഗ് എന്ന് പറയുന്ന അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ആ ഒരു ഫീൽഡായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അടുത്തത് എക്കണോമിക് ജോഗ്രഫി. എക്കണോമിക്സ് സബ്ജക്റ്റുമായിട്ടുള്ള റിലേറ്റ് ചെയ്ത് ജോഗ്രഫിയിൽ പഠിക്കുമ്പോൾ അതിനെ എന്താണെന്നറിയപ്പെടുന്നു? എക്കണോമിക് ജോഗ്രഫി. അടുത്തത് സബ് ഫീൽഡ്സ് ഓഫ് സോഷ്യൽ ജോഗ്രഫി. സോഷ്യൽ ജോഗ്രഫിക്ക് വീണ്ടും കുറേ ഉപശാഖകളുണ്ട്. ഒന്നാണ് ബിഹേവിയറൽ ജോഗ്രഫി അല്ലേ, ബിഹേവിയറൽ ജോഗ്രഫി. വ്യവഹാരങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കുന്ന ബിഹേവിയറൽ ജോഗ്രഫി. അതെന്തുമായിട്ട് ബന്ധപ്പെട്ട്? ബിഹേവിയർ എന്ന് കേൾക്കുമ്പോഴേ ഏതുമായിട്ടായിരിക്കും? സൈക്കോളജി ആയിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ജോഗ്രഫി ഓഫ് സോഷ്യൽ വെൽബീയിങ് അടുത്താണ്. വെൽഫെയർ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടത്. ജോഗ്രഫി ഓഫ് ലെഷർ സോഷ്യോളജി ആയിട്ട് ബന്ധപ്പെട്ടത്. കൾച്ചറൽ ജോഗ്രഫി ആന്ത്രോപോളജി. നരവംശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടതാണ് കൾച്ചറൽ ജോഗ്രഫി. ഓക്കെ, അപ്പോൾ ജെൻഡർ ജോഗ്രഫി അത് 3 ശാഖകളുമായിട്ട് സോഷ്യോളജിക്കകത്തും ജെൻഡറിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്, ആന്ത്രോപോളജിക്കകത്തുണ്ട്, വിമൻ സ്റ്റഡീസിനകത്തുണ്ട്. അപ്പോൾ ഇവയെല്ലാമായിട്ട് ഇതിനകത്ത് നിന്ന് കുറേയധികം കാര്യങ്ങൾ ജോഗ്രഫിയിൽ പഠിക്കുമ്പോൾ അത് ജെൻഡർ ജോഗ്രഫി എന്നുള്ള പേരിൽ അറിയപ്പെടും. പിന്നെ ഹിസ്റ്ററിയിലെ കാര്യങ്ങൾ ജോഗ്രഫിയിലോട്ട് വരുമ്പോൾ അത് ഹിസ്റ്റോറിക്കൽ ജോഗ്രഫി. അടുത്തത് പ്രധാനമാണ് മെഡിക്കൽ ജോഗ്രഫി. എപ്പിഡമോളജി എന്ന് പറയുന്ന ഒരു ശാഖയിൽ നിന്നുള്ള ജോഗ്രഫിക്കൽ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അത് മെഡിക്കൽ ജോഗ്രഫി. സബ് ഫീൽഡ്സ് ഓഫ് പൊളിറ്റിക്കൽ ജോഗ്രഫി 2 ഉണ്ട്. ഒന്ന് ഇലക്ടറൽ ജോഗ്രഫി, സെഫോളജി എന്ന് പറയും. അതും ഒന്ന് ഓർത്തിരിക്കുക. ഇലക്ടറൽ ജോഗ്രഫി ഏതുമായിട്ട് ബന്ധപ്പെടുന്നു? സെഫോളജി. അടുത്തത് മിലിറ്ററി ജോഗ്രഫി, മിലിറ്ററി സയൻസുമായിട്ട് ബന്ധപ്പെട്ടത്. അടുത്തത് സബ് ഫീൽഡ്സ് ഓഫ് എക്കണോമിക് ജോഗ്രഫി. എക്കണോമിക് ജോഗ്രഫിയുടെ ഉപവിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജോഗ്രഫി ഓഫ് റിസോഴ്സ് എക്കണോമിക്സുമായിട്ടാണ് അത് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ജോഗ്രഫി ഓഫ് അഗ്രികൾച്ചറൽ സയൻസുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ജോഗ്രഫി ഓഫ് അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഈ വർഷം തന്നെ. അപ്പം ജോഗ്രഫി ഓഫ് ഇൻഡസ്ട്രിയൽ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ടത്. ജോഗ്രഫി ഓഫ് മാർക്കറ്റിംഗ്, ബിസിനസ് സ്റ്റഡീസ്, എക്കണോമിക്സ്, കൊമേഴ്സ് ഇവയൊക്കെ ആയിട്ടാണ് ജോഗ്രഫി ഓഫ് മാർക്കറ്റിങ്ങിന് ബന്ധം. ജോഗ്രഫി ഓഫ് ടൂറിസം ആൻഡ് ട്രാവൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതുമായിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആണ് ജോഗ്രഫി ഓഫ് ടൂറിസം. ജോഗ്രഫി ഓഫ് ഇൻ്റർനാഷണൽ ട്രേഡുമായിട്ട് ബന്ധം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിന്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു ഇതിനകത്ത്? ഭൂമിശാസ്ത്രത്തിൻ്റെ സ്വഭാവം, കുറേയധികം ഡെഫിനിഷൻസ് പ്രധാനമാണ്. ഏതെങ്കിലും ഒരു ഡെഫിനിഷനെങ്കിലും പഠിച്ചു വെക്കുക. അപ്പം ഭൂമിശാസ്ത്രം എന്ന് പറയാൻ എന്തൊക്കെ തമ്മിലുള്ള ബന്ധമായിരുന്നു? ഭൗതിക പരിസ്ഥിതിയും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് സമന്വിത പഠനമാണ് അല്ലേ. പിന്നെന്താണ് പഠിച്ചത്? വിവിധ ഫീൽഡ്സ് ഇപ്പോൾ ലാസ്റ്റ് പഠിച്ച് നിർത്തിയതാണ്. പിന്നെ അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ 6 ഘട്ടങ്ങളെക്കുറിച്ച് പഠിച്ചു. കുറേ സ്കൂൾ ഓഫ് തോട്ട് അല്ലെങ്കിൽ ചിന്താധാരകളെക്കുറിച്ച് പഠിച്ചു. പിന്നെ പ്രധാനപ്പെട്ട എൻവയോൺമെൻറ്റൽ ഡിറ്റർമിനിസം, പോസിബിലിസം, നിയോ ഡിറ്റർമിനിസം എന്നിവയെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ താങ്ക് യു.